കൊറോണ വൈറസിൻ്റെ വ്യാപനം മനുഷ്യരുടെ കൂടിച്ചേരൽ താൽക്കാലികമായെങ്കിലും അസാധ്യമാക്കിയപ്പോൾ മനുഷ്യർ തമ്മിലുള്ള ഹൃദയ ഐക്യം വളരെയധികം വർദ്ധിച്ചു എന്നത് സന്തോഷകരമായ വസ്തുതയാണ്. അകലങ്ങളിൽ ഇരിക്കുന്നവരെ ഒന്നിപ്പിക്കുന്ന ഗാനങ്ങൾ ഇതിനോടകം പലതും വന്നിട്ടുണ്ടെങ്കിലും കത്തോലിക്കാ സഭയിലെ മൂന്ന് വ്യക്തിസഭകളിൽപ്പെട്ട 57 സമർപ്പിത സമൂഹങ്ങളിലെ 57 സമർപ്പിത സഹോദരിമാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്നു ചേർന്ന് ആലപിക്കുന്ന ഈ ഗാനം ഏറെ ഹൃദ്യമാണ്. ഈ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത അഭിമന്യ ക്രിസ്തുദാസ് പിതാവിനും ശ്രീ ജോണി ബാലരാമപുരത്തിനും സിസ്റ്റർ മാരിയറ്റ് എസ് എ ബി എസിനും പ്രത്യേക അഭിനന്ദനങ്ങൾ. കൊറോണ വൈറസിൽ നിന്ന് ലോക ജനതയെ വിമുക്തമാക്കാൻ നമുക്കൊന്നു ചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രിയങ്കരനായ കർദിനൽ തിയമിസ് പാവ നമുക്ക് നൽകാൻ പോകുന്ന സന്ദേശത്തിൻ്റെ ആമുഖം മാത്രമാണിത്. തികച്ചും അസാധാരണവും വേദനാജനകവുമായ അനുഭവങ്ങളിലൂടെ നാം ഇപ്പോൾ കടന്നു പോകുന്നു. ഒരു വശത്ത് കൊറോണ വൈറസ് ലോകത്ത് മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. മറുവശത്ത് എന്ത് ത്യാഗം സഹിച്ചും ഈ മഹാമാരിയെ അതിജീവിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് നിരവധി ഡോക്ടർമാരും നഴ്സുമാരും സന്നദ്ധ സേവകരും ഇന്ന് രോഗീ ശുശ്രൂഷയിലേർപ്പെട്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ആതുര ശുശ്രൂഷയിലേർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ദൈവത്തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് സന്യാസിനി സമൂഹങ്ങളുടെ പ്രതിനിധികൾ അർത്ഥസമ്പുഷ്ടവും ഹൃദയസ്പർശിയുമായ ഒരു ഗാനം ആലപിക്കുകയാണ്. കൊറോണ വൈറസിനെ അതിജീവിക്കുവാനും ദൈവത്തിരുമനസ് എന്തു തന്നെയായിരുന്നാലും അതെത്രയും വേഗം നിറവേറുന്നതിനുമുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് ഈ ഗാനം. തിരുവചനങ്ങളിലൂടെ ദൈവം നമുക്ക് നൽകുന്ന ഉറപ്പിതാണ്. നിങ്ങളെക്കുറിച്ച് എനിക്ക് ഒരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള ഒരു പദ്ധതിയാണിത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി ഗാനമാലപിക്കുന്ന ഈ സന്യാസിനികളോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. മനോഹരമായ വരികൾ എഴുതിയ സിസ്റ്റർ മരിയറ്റയെയും ഈ ഗാനം സംവിധാനം ചെയ്യുവാനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഏകോപിപ്പിക്കുവാനും മുൻകൈയെടുത്ത ശ്രീമാൻ ജോണിയെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും ഹൃദയപൂർവം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. എല്ലാ വിജയങ്ങളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൊറോണ വൈറസിനെ അതിജീവിക്കാൻ ലോകം മുഴുവൻ ദൈവതിരുസാന്നിധ്യം പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മുടെ സഭയിലെ മൂന്ന് റീത്തുകളിൽ നിന്നായി ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, 55 കോൺഗ്രിഗേഷനിൽ പെട്ടവർ, 55 സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ അഭിമന്യനായ ക്രിസ്തുദാസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ കൊറോണയെ അതിജീവിക്കാൻ ദൈവസന്നിധിയിലേക്ക് ഈ പ്രാർത്ഥനാ ഗീതം ഉയർത്തുമ്പോൾ എൻ്റെ എല്ലാവിധമായ ആശംസകളും സന്തോഷപൂർവം ദൈവനാമത്തിൽ ഞാൻ നിങ്ങൾക്ക് നേരുന്നു. നമുക്ക് ഒരുമിച്ച് കൊറോണയെ അതിജീവിക്കാം ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട്. ഞാനൊരു പ്രാർത്ഥനാ ഗാനവുമായിട്ട് ആരംഭിക്കുകയാണ്. ഭൂമിയിൽ കരിനിഴൽ വീട്ടിടുവാനായി ഉദയം ചെയ്തൊരു വൈറസ് COVID-19. ഭൂമിയിൽ കരിനിഴൽ വീഴ്ത്തിടുവാനായി ഉദയം ചെയ്തൊരു വൈറസ് COVID-19. ഈ പ്രാർത്ഥനാ ഗാനം ആലപിച്ചിരിക്കുന്നത് 57 കാത്തലിക് സിസ്റ്റേഴ്സ് ഒരുമിച്ചാണ്.
അത് 57 രാജ്യങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സിസ്റ്റേഴ്സാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ പാട്ടും കേട്ടു. ഈ കാലത്ത് ഇതൊരു സാന്ത്വന ഗീതമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഈ മഹാമാരിയെ ഒന്നിച്ച് നിന്ന് തുരത്തണം. കാരണം ലോകം മുഴുവൻ ഇത് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. പ്രാർത്ഥന കൊണ്ട് ഒന്ന് മാത്രമേ നമുക്ക് ഇതിനെ അതിജീവിക്കാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഗാനം ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, അതായത് ചിട്ടപ്പെടുത്തിയതും ഈ 57 രാജ്യങ്ങളിലുള്ള കോർഡിനേഷൻ നടത്തിയതും ബാക്കി എല്ലാം ചെയ്തതും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് എൻ്റെ അടുത്ത സുഹൃത്ത് ജോണിയാണ്. അദ്ദേഹം എൻ്റെയും ഒരുപാട് പ്രോഗ്രാംസിന് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു എന്താണ് പറയുന്നത്, വളരെ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണെന്ന് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഈ മഹാമാരിയെ ഈ ഭൂമിയിൽ നിന്ന് ഒഴിവാക്കാൻ, ഒഴിവായി പോണേ എന്ന് നമുക്ക് ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, കരുതലോടെ നമുക്കൊരുമിച്ച് കൊറോണ വൈറസിനെ അതിജീവിക്കാം. ഉദയം ചെയ്തൊരു വൈറസ് COVID-19 ഭൂമിയിൽ കരിനിടൽ വിത്തിടുവാനാ ഉദയം ചെയ്തൊരു വൈറസ് COVID-19
ഇതിനു പിന്നിൽ നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ പരിശ്രമവും. ഈ ലോക്ക്ഡൗൺ കാലത്ത് ഒട്ടേറെ കൂട്ടായ്മകളുടെ കോവിഡ് വീഡിയോകൾ ഇതിനോടകം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഈ ഗാനങ്ങൾ കണ്ടതിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളായ ചില സന്യാസിനി സഹോദരിമാർ ഞങ്ങളെയും ഇതുപോലുള്ള ഒരു കൂട്ടായ്മയിൽ ചേർക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചതിൻ്റെ പരി അവസാനമാണ് ഞങ്ങളെ ഇങ്ങനെ ഒരു വീഡിയോ ആൽബത്തിലേക്ക് നയിച്ചത്. മൊബൈൽ ഫോണിൻ്റെ ആവശ്യം അറിവുള്ള നമ്മുടെ ഈ 57 സഹോദരിമാരെയും കൊണ്ട് ഈ ദൗത്യം വിജയകരമാക്കുവാൻ ഞങ്ങൾ മൂന്നുപേരും അശ്രാന്തം പരിശ്രമിച്ചിട്ടുണ്ട്. 35 വർഷത്തിലേറെയായി എൻ്റെ ഈ സംഗീത ജീവിതം ആരംഭിച്ചിട്ട്. ഒട്ടേറെ ഗാനങ്ങൾക്ക് ഇതിനോടകം സംഗീതം നൽകുകയും ചെയ്തു. തുടർന്നും നല്ല സംഗീതം നിങ്ങളിലെത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ജോണി ബാലരാമപുരം.